Dall'Aipura, ma perché che parlanci e noi che vedeve sono stati se ne nasce che prima quattin se che prima con Satan allora Satan da Pasqua che è giusto da modere dai perché mi dai da te devonato allora non lo so che mega mai non voler ne anice ഈ വേദിയിലുണ്ട് ജേഷി മറ്റു വേദിയിലിരിക്കുന്ന മറ്റു വ്യക്തിത്വങ്ങളെ ഇന്ന് ഈ പരിപാടിയിൽ സന്നിഹിതരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ബി ജെ പിയുടെയും സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെയും ബന്ധപ്പെട്ടവരെ മുകുന്ദൻ വിട്ടു പിരിഞ്ഞിട്ട് നമുക്കൊരു വർഷം തീർന്നു. 1960 മണത്തണയിൽ രാഷ്ട്രീയ സ്വയംസേവ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് 65 കണ്ണൂരിൽ വിസ്താരക്കായിട്ടും താലൂക്ക് പ്രചാരകനായിട്ടും ചെങ്ങന്നൂർ താലൂക്ക് പ്രചാരകനായിട്ടും ആലുവയിൽ ജില്ലാ പ്രചാരകനായി തുടങ്ങി എന്നിവർ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിട്ടും ദക്ഷിണ മേഖലാ സംഘടനാ സെക്രട്ടറിയായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള നമുക്കിടയിൽ ജീവിച്ച് നമ്മുടെ ഒരു സാധാരണ പ്രവർത്തകനായിട്ട് എല്ലാവരുമായിട്ട് മാനസികമായിട്ടുള്ള നല്ല ബന്ധം പുലർത്തിയിട്ടുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് മാത്രമല്ല സംഘപരിവാർ പ്രസ്ഥാനത്തോട് മാത്രമല്ല പൊതുസമൂഹത്തിൽ എല്ലാവരുമായിട്ട് രാഷ്ട്രീയ എതിരാളികളായിക്കോട്ടെ വിവിധ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ കലയിലും അതോടൊപ്പം തന്നെ സിനിമാ രംഗത്തും മറ്റ് ഉന്നത പദവികളിലൊക്കെ ഇരിക്കുന്ന ആളുകളുമായിട്ടൊക്കെ നല്ല ആത്മബന്ധമുണ്ടാക്കി പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ പ്രസ്ഥാനത്തെ ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചെറുപ്പകാലം മുതൽ നിതാന്ത ജാഗ്രതയോടുകൂടി ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സുജീവൻ സമർപ്പിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു മുകുന്ദൻ. മുകുന്ദനായിട്ടു ഏതെങ്കിലും വ്യക്തി പരിചയപ്പെട്ടാൽ ആ വ്യക്തി മാത്രമല്ല പരിചയപ്പെടുന്നത്, ആ കുടുംബം മുഴുവൻ മുകുന്ദനുമായിട്ട് ആത്മബന്ധം ഉള്ള കുടുംബമായി മാറുന്ന കാഴ്ച നമുക്ക് ആ കാലത്ത് കണ്ടിരുന്നു. ഹൃദയം തോന്നിട്ടാണ് മുകുന്ദനോട് സംസാരിക്കുന്നത്. ഒരു കളങ്കവും ഇല്ലാതെ എല്ലാവരുമായിട്ട് ഹൃദയശുദ്ധിയോടുകൂടി പൊതുസമൂഹത്തിന് ഇടപെടണമെന്ന് നമ്മൾ പഠിപ്പിച്ചു. എല്ലാ ആളുകളും ഒരേപോലെ കാണുകയും ഏതൊരു വ്യക്തിയുമായിട്ട് അടുത്തിടപെടുകയും മാത്രമല്ല എന്തെങ്കിലും ആ വഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ കടന്നുപോയാലും ആ ഓർമ്മ കൊടുക്കാനായിട്ട് ആ വ്യക്തിയുമായി ബന്ധപ്പെടുകയും ആ കുടുംബത്തിലുള്ള അംഗത്തെ പോലെ കഴിഞ്ഞ മുകുന്ദനെ നമ്മളെ വിട്ടുപറ്റിക്കൊള്ളുക. ലോകശൈലിയിൽ കിടക്കുമ്പോഴും മുകുന്ദനൻ ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെ മുക്കും മൂലയിലുമുള്ള ഗ്രാമാന്തരങ്ങളിലുള്ളതുമായിട്ട് അവർ മുകുന്ദനെ വിളിക്കുന്നതും മുകുന്ദനോട് സംസാരിക്കുമ്പോഴും മുകുന്ദനെ ആ കുടുംബത്തിലെ ഓരോ പേര് വ്യക്തിയുടെ പേരെടുത്ത് സംസാരിക്കുകയും അന്വേഷിക്കുന്നതും ആ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ പറ്റി അന്വേഷിക്കുകയും അത്രയധികം ഹൃദയ ജീവൻ സമർപ്പിച്ച് പ്രവർത്തിച്ചിട്ടുള്ള അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് മുകുന്ദൻ. നമുക്കൊരിക്കലും ഓർമ്മാവാത്ത ഓർമ്മകളിലേക്ക് നമ്മുടെ ഓർമ്മകൾക്ക് മുകുന്ദനെ പുതിയ തലമുറക്ക് പലപ്പോഴും ഇത്തരം നേതാക്കൾ പുതിയ തലമുറക്ക് ചിലപ്പോൾ പരിചിതമായിരിക്കില്ല. പക്ഷെ മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുമായി പരിചയപ്പെട്ടാൽ അവരുടെ മക്കളും മക്കളെ മക്കളുമായിട്ടൊക്കെ ബന്ധം പുലർത്തുന്ന മുകുന്ദനൻ കേരളം ഭരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിമാരുമായിട്ട് നല്ല ബന്ധമായി മുകുന്ദനത്തിന്റെ ഒരു പ്രശ്നവുമായി നമ്മൾ ചെന്നാൽ ആ പ്രശ്നം എന്ന് കേട്ടതിന് ശേഷം മുകുന്ദനെ ഉടനെ ഫോൺ എടുത്തിട്ട് ആ വ്യക്തിയെ വിളിക്കാം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആരോടെങ്കിലും നമ്പർ ചോദിക്കേണ്ട ഒരു അവസ്ഥ മുകുന്ദനത്തിന് ഉണ്ടായിട്ടില്ല. മുകുന്ദനെ ഒട്ടുമിക്ക ആളുകളുമായിട്ട് ബന്ധമുണ്ടായി ആ പ്രശ്നത്തിന്റെ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് അപ്പുറം നിൽക്കുന്ന ആളുമായിട്ട് വളരെ നല്ല രീതിയിൽ സംസാരിക്കാൻ അതാത് വാക്കുകൾ കേൾക്കാനും അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആ മറുവശത്തുള്ള ആൾക്കും താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന അത്രയധികം മാനസിക ബന്ധമുള്ള
മുകുന്ദകൻ നമുക്ക് നഷ്ടപ്പെട്ടത് വലിയൊരു തീരാ നഷ്ടം തന്നെയാണ്. സ്വാഭാവികമായിട്ട് മുകുന്ദകൻ നമ്മുടെ മുന്നിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം സമർപ്പിച്ചിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന് പഠിക്കാൻ കുറെ പാഠങ്ങൾ വിശാലതയും പ്രവർത്തന രീതിയും ഒക്കെ വരും തലമുറ പാഠമാക്കണം എന്ന് മാത്രം. സൂചിപ്പിച്ചതുപോലെ പി പി മുകുന്ദൻ എന്ന വ്യക്തി രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധം സ്ഥാപിച്ച് നല്ല പരിചയമുണ്ട്. പെരുമാറ്റം ഒരുപടി എല്ലാവരുടെയും പേരിൽ ഇടം നേടിയിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി സ്നേഹാഞ്ജലിയാണ് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീരാനഷ്ടം എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിൽ ശരിക്കും തീരാനഷ്ടം എനിക്ക് തന്നെയാണ്. രാഷ്ട്രീയപരമായി ഒരു നിശ്ചയവും ഇല്ലാത്ത കാലത്ത് പല നിശ്ചയങ്ങളും നാട്ടുകാരുടെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഉറപ്പിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന കാലത്ത് പോലും വീട്ടില് ഒരു സ്ഥിരം സന്ദർശകനാണ്. അന്ന് എനിക്ക് വാടക വീടാണ്. അവിടെ വരികയും സിനിമയിൽ ആദ്യം കാലമൊന്നും കാലം 86-88 കാലഘട്ടത്തിലാണ് മൂന്നെട്ടന് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അതിന് വഴിയൊരുക്കിയത് ശ്രീ സുരേഷ് കുമാറാണ്, മേനകാ സുരേഷ്. 88-ല് മറ്റുമാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് സ്റ്റേഡിയത്തിന്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല എന്നാണ് ഓർമ്മ. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം അതിന്റെ പണി ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു വലിയ സ്പേസിലാണ് അന്ന് ഏതാണ്ട് 25,000 കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 3-4 ദിവസം നടന്നിരുന്ന ബാലഗോകുലത്തിന്റെ ഒരു സംഘം അത് ഉദ്ഘാടനം ചെയ്യാൻ ആദ്യം വെയിറ്റ് തീരുമാനിച്ചു. എനിക്ക്
അവശേഷിച്ചപ്പോൾ ഞങ്ങൾ മാത്രം അഭിസംബോധന ചെയ്ത് സംസാരിച്ചിടത്താണ് സത്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രവേശനത്തിന് തുടക്കം കുറിക്കേണ്ടതായി മാനസികമായിട്ട് ഞാൻ പറയുന്നത് ഒരു ഫിസിക്കൽ അറ്റാച്ച്മെന്റ് പോളിറ്റ് ഇതന്നാണ് സംഭവം 88 എന്റെ വിശ്വാസം. അതിനുശേഷം ഒരിക്കലും ഇന്ന് വരെ തന്റെ പ്രസ്ഥാനത്തിലേക്ക് വന്നു ചേരണമെന്ന് ആവശ്യപ്പെട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലൂടെ ഉണ്ടായിരുന്ന ഗണ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ ആള് അദ്ദേഹത്തിന്റെ സംഘത്തിന്റെ ആള് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റമാണ് എന്നോട് തന്നെ കുടുംബത്തോടും ഉണ്ടായത്. വളരെ ആധികാരികമായിട്ടുള്ള ഇടപെടലുകൾ പല മുഹൂർത്തങ്ങൾക്കും പല വീഴ്ചകൾ സംഭവിച്ചപ്പോഴും പല സന്തോഷ മുഹൂർത്തങ്ങളും ദുഃഖ മുഹൂർത്തങ്ങളിലും ഒക്കെ ഒരു അച്ഛനെ പോലെ അല്ലെങ്കിൽ വല്യച്ഛനെ പോലെ ഒക്കെ പങ്കു ചേർന്നിരുന്ന ഒരു മഹാദേഹമാണ് മഹാ അദ്ദേഹമാണ് ശ്രീ പി കെ മുകുന്ദൻ. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കണ്ണൂരിൽ വന്ന എത്ര തലതൊക്കപ്പൻ മോഹൻ കുട്ടിയിലൊക്കെ എല്ലാ അവസരങ്ങളും എനിക്ക് തോന്നുന്നു ഞാനൊരു 10-12 ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കുട്ടിയിലൊക്കെ കണ്ട് മടങ്ങുന്ന ഒരു കഴിഞ്ഞ വർഷം ഒഴിച്ച് അത് സാധ്യമായി. കഴിഞ്ഞ വർഷം ഞാൻ കുട്ടിയിലൊക്കെ കണ്ടില്ല. ശേഷം ആ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് എത്താൻ സാധിച്ചില്ല. അതിനുശേഷം ഞാൻ വീട് സന്ദർശിച്ച് എല്ലാം കണ്ടെയും വളരെ വ്യക്തിപരമായ നക്ഷത്രങ്ങൾ തന്നെയാണ് മനസ്സിപ്പോഴും. കാരണം 2016 ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ഒന്നും അദ്ദേഹത്തിന്റെ മുമ്പുമാണ് 2024 പ്രവചനം ഉണ്ടായിരുന്നുവെന്ന് സന്തത സഹ എന്റെ നേരമാവൻ സനൽ മുതിർന്ന പ്രവർത്തകർക്കെല്ലാം സുപരിചിതനാണ്. അദ്ദേഹം മോഹൻദേട്ടനും മറ്റ് പ്രവർത്തകരും ഒക്കെയുള്ള അടിയന്തരാവസ്ഥയെ നേരിടാൻ എന്ന് പറയുന്നത് കൊച്ചു മാത്രമാണ് കേട്ട് ചെറിയ നിശ്ചയത്തിലേക്ക് വഴിതെളിച്ചിട്ടുണ്ടോ ാണ് ഒരുപക്ഷെ വലിയ അനുഗ്രഹം 2020 ജൂൺ മാസം അനുഗ്രഹം സന്തോഷ ഹൃദയ തന്നെ വലിയ വലിയ ദുഃഖത്തിനും കാരണമാവും. നിരന്തരം ഇനി തുടർന്നുകൊണ്ട് ആദ്യത്തെ സ്നേഹാഞ്ജലി നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം എന്ന് പറയുന്നത് മനഃപൂർവം കണ്ടെത്തിയതാണ്. ഈ അവസരം
കഴിഞ്ഞ ശ്രദ്ധ വമ്പിച്ച പിന്തുണ ആസൂത്രണം ചെയ്ത ഒരു ഉപവാസ സമരം എല്ലാവരും ഓർക്കുന്നതാണ്. അതിന് വലിയ രാഷ്ട്രീയപരമായ എതിർനീക്കങ്ങൾ വന്നു, അത് തച്ചുടയ്ക്കും എന്ന തീരുമാനം ഒരു സംഘത്തെ തച്ചുടച്ചത് മോഹൻദേട്ടനും സഖാവ്. അപ്പോ രാഷ്ട്രീയത്തിലെ വൈരുദ്ധ്യൻ എന്ന് പറയുന്ന പൊതു എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആ രണ്ട് മഹാന്മാർ. ഒരുപക്ഷെ ബിജെപിക്കാരൻ ഉണ്ടായിരുന്നു എന്നത് നല്ലതാണ്. ഇത് ഒരു സ്മരണാഞ്ജലിയായി കൊണ്ടുപോകരുതെന്നാണ് എന്നെ മറക്കാനേ പാടില്ല. മോഹൻദേട്ടൻ എന്ന് പറയുന്ന ചരിത്രപരമായ തന്നെ കേരളത്തിനൊരു ചേരാനുണ്ടെങ്കിൽ ഒരു ആ കേരളത്തിലെ പ്രസ്ഥാനത്തിന്റെ നെടുംതൂണാണ് ഇപ്പോഴും എല്ലാ തരത്തിലും സാംസ്കാരികമായും സംസ്കാരപരമായി ഒരുപക്ഷെ തണ്ടല് തന്നെയാണ് ശ്രീ കെ പി മോഹൻദേവൻ. അദ്ദേഹത്തിന്റെ ഓർമ്മയല്ല, അദ്ദേഹത്തിന്റെ ഒരു സ്തുതിയുടെ നൈരന്തര്യം അത് തുടർന്നു കൊണ്ടുപോകണം, വിട്ടുപോയിട്ടില്ല എന്ന് പറയുന്ന ധാരണയിൽ ഒപ്പം തോളോട് തോള് ചേർത്ത് നിർത്താൻ ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്ന ധാരണയിൽ മുൻപോട്ട് പോകുന്ന കേരളത്തിലെ എല്ലാ പ്രവർത്തകർക്കും ഉണ്ടാവണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്ന് കോഴിക്കോട്ട് നടക്കുന്ന വന്ദേ മുഖ പറയുന്ന പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്യുന്നതും മുകുന്ദൻ പുരസ്കാരം സമ്മാനിക്കുന്നതും ശ്രീ പി എസ് ശ്രീധരൻ പിള്ളയാണ്. അതുകൊണ്ട് തന്നെ പ്രോട്ടോക്കോളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ വേഗം അവിടെ എത്തിയാൽ മതിയാകും. ട്രെയിൻ ഏതാണ്ട് ഒരു മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് ട്രെയിൻ ഉപേക്ഷിച്ച് കാറിൽ തന്നെ സഞ്ചരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് വേഗം അവിടെ എത്തുന്നു. അവിടുത്തെ ആദ്യത്തെ മുകുന്ദേട്ടന്റെ പേരിലുള്ള പുരസ്കാരം ഈ ദിനത്തിൽ തന്നെ എനിക്ക് ലഭിക്കുന്നു എന്നുള്ളത് സത്യത്തിന്റെ അനുഗ്രഹ പുഷ്പങ്ങൾ ആയാണ് ഞാൻ അത് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമർപ്പണം നടത്തണമെന്ന് എനിക്ക് തോന്നുന്നു. 25,000 രൂപയാണ് അവിടുത്തെ പുരസ്കാര തുക. അടുത്ത 10 വർഷത്തേക്കുള്ള 25,000 രൂപ വെച്ചുള്ള ഒരു തുക ഞാൻ ഇവിടെ വെൻഡർമെന്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്ക് എൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. 2,000,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ചേർത്ത് കൊടുക്കാനാവുന്നിടത്തോളം കാലം 25,000 രൂപ വെച്ച പുരസ്കാരം ഞാൻ ഒഴികെയുള്ള ഏത് രാഷ്ട്രീയത്തിലായാലും ശരി, ആ രാഷ്ട്രീയത്തിന്റെ അടിച്ചമർത്തൽ സ്വഭാവത്തിന് ഒട്ടും മുടങ്ങാത്ത ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സഫലീകരണത്തിനും വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരെയും മഹതികളെയും കണ്ടെത്തി ആ അവാർഡ് സമ്മാനിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുൻദേശനുള്ള എന്റെ അർപ്പണമാണ്, സമർപ്പണമാണ്. ദേശീയ ജനപഥത്തിലെ കണ്ണൂർ പെൻഷനിലെ വാർഷിക വൈസംഖ്യ പദ്ധതി ബഹുമാനപ്പെട്ട കണ്ണൂരിലെ പ്രമുഖ ഫർണിച്ചർ സ്ഥാപനമായ സുനിത ഫർണിച്ചർ മാനേജിംഗ് പാർട്ണർ ശ്രീ കെ തമ്പാൽ അവർക്ക് നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവരെ നിർവഹിക്കുകയാണ്. അതിനാൽ അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷം സന്തോഷം തിരിഞ്ഞു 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 Thank you.
ായി പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ നിരവധി അനുഭവങ്ങൾ പങ്കുവെക്കാനുമുള്ള വലിയൊരു ആളുകളാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 91 മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സംഘടനാ കാര്യദർശിയായും ഉത്തരമേ ക്ഷേത്രീയ കാര്യദർശിയായും പ്രവർത്തിക്കുന്ന സമയത്ത് മുകുന്ദനോടൊപ്പം പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള എല്ലാവരും അതിൽ ആളുകളാണ് ഇവിടെ കൂടുതലിരിക്കുന്നത്. അതുകൊണ്ട് ഈ സദസ്സിന് മുന്നിൽ മുകുന്ദനെ കുറിച്ച് കൂടുതൽ അനുസ്മരിക്കണം എന്ന് തോന്നുന്നില്ല. ഏതായാലും പ്രിയമുള്ളവരെ, ഒരു കുട്ടിക്കാലത്ത് നെഞ്ചോട് ചേർത്ത ഒരു മഹത്തരമായ ആദർശം ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ മുറുകെ പിടിച്ചു എന്നുള്ളതാണ് മുകുന്ദൻ്റെ സവിശേഷത, പ്രത്യേകത. നാം സംഘത്തിൻ്റെ ശാഖയിലൂടെ പാടാറുണ്ട്, വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ, അനുഗമിക്കില്ല മറ്റൊരു പാതയെ. സത്യത്തിൽ ഇത് ജീവിതത്തിൽ 100% മുകുന്ദൻ പ്രാവർത്തികമാക്കി എന്നുള്ളത്. മുകുന്ദനെ കുറിച്ച് സ്മരിക്കുന്ന സമയത്ത് തോന്നുന്നത് ഒരു മാതൃകാ നേതൃത്വത്തിൻ്റെ ആൾരൂപമാണ് മുകുന്ദൻ. സത്യത്തിൽ മാതൃകാ പൊതുപ്രവർത്തനം, സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പുതിയ തലമുറക്ക് സാധനാ പാഠമാകേണ്ട ജീവിതമാണ് മുകുന്ദൻ്റെത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്താ മുകുന്ദൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാ നമുക്ക് എല്ലാവർക്കും അറിയാം. അചഞ്ചലമായിട്ടുള്ള ആദർശബോധം, അതുല്യമായിട്ടുള്ള സംഘടനാ പാഠം, ആകർഷകമായ പെരുമാറ്റം, അനുപമമായ ആജ്ഞാശക്തി, ഇതെല്ലാം ഏതെങ്കിലും ഒരു വ്യക്തിയിൽ സമഞ്ജസമായി സമ്മേളിച്ചിട്ടുണ്ടെങ്കിൽ അത് നാം ഇന്ന് അനുസ്മരിക്കുന്ന മാന്യ മുകുന്ദനാണ് എന്ന് പറയാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ 14-ാമത്തെ വയസ്സുള്ള സമയത്ത്, 46-ലാണ് ജനനം, 14 വയസ്സുള്ള സമയത്ത് അദ്ദേഹം ജനിച്ച ഗ്രാമമായ മണത്തണയിൽ ആദ്യമായി സംഘപ്രവർത്തനം തുടങ്ങുകയാണ്. 14-ാമത്തെ വയസ്സിലാണ് സംഘപ്രവർത്തനം മണത്തണയിൽ തുടങ്ങുന്നത്. പിന്നീട് SLC കഴിഞ്ഞതിന് ശേഷമാണ് കോയമ്പത്തൂരിലെ സംഘശിക്ഷാവർഗിൽ പങ്കെടുത്തത്. സംഘശിക്ഷാവർഗം കഴിഞ്ഞ് തിരിച്ചു വന്ന് 1965 ഈ കണ്ണൂർ നഗരത്തിന്റെ വിസ്താരകായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പിന്നീട് 1966 ചെങ്ങന്നൂർ താലൂക്ക് പ്രചാരകൻ, അതിനുശേഷം 1971 തൃശ്ശൂർ ജില്ലാ പ്രചാരകൻ. അടിയന്തരാവസ്ഥക്കാലത്ത് തൃശ്ശൂർ ജില്ലാ പ്രചാരകായിരുന്നു അവിടെ നിന്നാണ് അറസ്റ്റ് വരിച്ച് ജയിലിലേക്ക് പോകുന്നത്. പിന്നീട് കോഴിക്കോട് തിരുവനന്തപുരം വിഭാഗ് പ്രചാരക് എന്ന ചുമതലയിലും, അതേപോലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രാന്ത സമ്പർക്ക പ്രമുഖ് എന്ന ചുമതലയും കഴിഞ്ഞതിന് ശേഷമാണ് 90-91 കാലഘട്ടത്തിൽ സംഘനിർദ്ദേശപ്രകാരം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സംഘടനാ കാര്യദർശിയായി മുകുന്ദൻ പ്രവർത്തിക്കുന്നത്. അതിനുശേഷം ചെന്നൈ ആസ്ഥാനമായിട്ട് തമിഴ്നാടും കേരളവും പുതുശ്ശേരിയും അടങ്ങുന്ന ഈ ക്ഷേത്രത്തിൻ്റെ BJP സംഘടനാ കാര്യദർശിയായിട്ടും മുകുന്ദൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ SLC ഏതാണ്ട് 77 അദ്ദേഹത്തിൻ്റെ ജീവിതം, 46 മുതൽ 2023 വരെ. ആ 77 വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ച 15 മാറ്റിവെച്ചാൽ 62 ഒരു മഹത്തരമായ പ്രത്യയ ശാസ്ത്രം നെഞ്ചേറ്റി അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. ഒരു സമർപ്പിതമായിട്ടുള്ളൊരു ജീവിതം, അതാണ് നമ്മുടെ മാതൃക എന്ന് പറയുന്നത്. ആ ആദർശം നെഞ്ചേറ്റി എന്ന് മാത്രമല്ല, ആ ആദർശം നമ്മുടെ ഈ കേരളത്തെ മുഴുവൻ വ്യാപിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷം വരെ ശ്രമിച്ചു കൊടുക്കുന്നത്. ഈ 62 അവസാനത്തൊരു 10 അദ്ദേഹത്തിൻ്റെ വിശ്രമ ജീവിതം മാറ്റിവെച്ചാൽ, 52 കർമ്മദൃഢതയായിരുന്നു. പക്ഷെ വിശ്രമ ജീവിതം എന്ന് പറയുന്ന 10
സത്യത്തിൽ അദ്ദേഹം സംഘടന ആദർശം അത് തന്നെയായിരുന്നു ആ സമയത്തും വീട്ടിലിരുന്നു കൊണ്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഞാൻ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇന്ന് വർത്തമാനകാല കേരളം ചർച്ച ചെയ്യുന്ന ചില വിഷയങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് മുകുന്ദേട്ടൻ്റെ പ്രവർത്തനമേ താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ഇന്നത്തെ ചർച്ചയുടെ രാഷ്ട്രീയ ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൻ്റെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാക്കാം. കാരണം മുകുന്ദേട്ടൻ അദ്ദേഹത്തിൻ്റെ ഈ അചഞ്ചലമായ ആദർശബോധം എന്ന് പറഞ്ഞല്ലോ, ഈ ജീവിതത്തിലുടനീളം പല പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആദർശത്തുന്നത് വ്യതിചലിച്ചില്ല. മാത്രമല്ല രാജനൈതിക രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അധികാര രാഷ്ട്രീയമുണ്ട്, പ്രഥമ പ്രമുഖമാണ്. പക്ഷേ ആദർശ ഈ അധികാര രാഷ്ട്രീയം അതിനപ്പുറത്തായിരുന്നു ആദർശ രാഷ്ട്രീയം. അധികാര രാഷ്ട്രീയത്തിനപ്പുറത്ത് ആദർശ രാഷ്ട്രീയം മുറുകെ പിടിച്ചു എന്നതാണ് രാജനൈതിക രംഗത്ത് പ്രവർത്തിച്ച മുകുന്ദേട്ടൻ്റെ പ്രത്യേകത. ഒരു കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്, അധികാരം വരും അധികാരം പോകും, ആദർശത്തിൻ്റെ അടിത്തറയില്ലാത്ത അധികാരം അതുകൊണ്ട് സമൂഹത്തിനും രാഷ്ട്രത്തിനും ഒരു ഗുണവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല അത് ശാശ്വതവുമല്ല. ആദർശത്തിൻ്റെ ആധാരത്തിലുള്ള അധികാരം അത് സമൂഹത്തിന് ഗുണം ചെയ്യും, രാഷ്ട്രത്തിന് ഗുണം ചെയ്യും, അത് ശാശ്വതവും കൂടിയായിരിക്കും. അതുകൊണ്ടാണ് മുകുന്ദേട്ടൻ്റെ ജീവിതം എന്ന് പറയുന്നത് രാജനൈതിക രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അധികാര രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞില്ല, അധികാര രാഷ്ട്രീയത്തെ ഉൾക്കൊണ്ടു. അധികാര രാഷ്ട്രീയത്തിലേക്ക് ബി ജെ പി എത്തിക്കാനുള്ള നിതാന്തമായ പരിശ്രമം അദ്ദേഹം നടത്തി. പക്ഷെ ആ സമയത്തും അതെല്ലാം ആദർശ രാഷ്ട്രീയത്തിൻ്റെ ആധാരത്തിലായിരുന്നു എന്നുള്ളതാണ് മുകുന്ദേട്ടൻ്റെ പ്രത്യേകത. അപ്പോൾ അധികാര രാഷ്ട്രീയത്തിനപ്പുറത്ത് ആദർശ രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ച കർമ്മയോഗിയാണ്, രാജനൈതിക രംഗത്ത് പ്രവർത്തിച്ച കാര്യകർത്താവാണ്, അല്ലെങ്കിൽ അധികാരിയാണ്, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും രാഷ്ട്രീയത്തിൻ്റെ വാചകം ഉപയോഗിച്ച നേതാവായിരുന്നു മുകുന്ദേട്ടൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് ഇന്നത്തെ തലമുറക്ക് മാതൃകയാകേണ്ടതാണ്. സംഘടനാ രംഗത്തായാലും മറ്റേത് രംഗത്തായാലും നമുക്ക് അധികാര പദവികൾ വരും പദവികൾ പോകും, പക്ഷേ താം സ്വീകരിച്ച ആദർശം മുറുകെ പിടിക്കാനും അതനുസരിച്ച് സ്വജീവിതത്തെ ചിട്ടപ്പെടുത്താനും നമുക്ക് സാധിക്കണം. ഇതാണ് മുകുന്ദേട്ടൻ അനുസ്മരണം നടക്കുന്ന സമയത്ത് നമുക്ക് പ്രതിജ്ഞ ചെയ്യാനുള്ളത്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ സംഘടനാ പാഠം, ആ പാഠം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷെ ആ സംഘടനാ പാഠത്തിലൂടെ നമ്മുടെ സംഘടനക്കുണ്ടായിട്ടുള്ള വളർച്ച വികാസം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ആർ എസ് എസ് നേതൃത്വം ഏതൊരു ഡി ജി പിയുമായി എ ഡി ജി പിയുമായി ചർച്ച ചെയ്തു എന്നുള്ളതാണ് വലിയ കോലാഹലമായി ഇവിടെ രാഷ്ട്രീയ രംഗത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ഓർക്കണം, ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും വേണമെങ്കിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും എല്ലാം തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായി ആദർശമായി ബന്ധമുള്ളവരാണ്. പക്ഷെ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെയും സംഘത്തിൻ്റെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളെയും, വേണമെങ്കിൽ സംഘഭാഷയിൽ പറഞ്ഞാൽ പരിവാർ സംഘടനകളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിരുന്ന ഒരു കാലത്ത് സംഘ ആദർശവും സംഘത്തിൽ സംഘ പ്രത്യയശാസ്ത്രവും സംഘ പ്രസ്ഥാനത്തെയും എതിരാളികളുടെ മനസ്സിൽ പോലും എത്തിക്കാൻ മുകുന്ദേട്ടൻ വലിയ പരിശ്രമം നൽകി. അതിൽ അദ്ദേഹം വലിയ അളവോളം വിജയിച്ചിരുന്നു. ഉദാഹരണത്തിന്, രാഷ്ട്രീയ എതിരാളികളുടെ മനസ്സിൽ ആർ എസ് എസിനെ കുറിച്ചുള്ള ചിത്രം വളരെ വികൃതമായിരുന്നു. പക്ഷെ ആർ എസ് എസിനെ ശരിയായി അവതരിപ്പിക്കാനും ആർ എസ് എസിനോട് ആദരവും ബഹുമാനവും അത്തരം വ്യക്തികൾക്ക് തോന്നിക്കാൻ മുകുന്ദേട്ടൻ്റെ സമ്പർക്കം കൊണ്ട്, സാമീപ്യം കൊണ്ട്, അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് സാധിച്ചിരുന്നു. ഞാനൊരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ മന്ത്രിയും അതുപോലെ തന്നെ എം എൽ എ മന്ത്രിയുമൊക്കെ ആയിട്ടുള്ള സി ദിവാകരൻ ചെയ്തൊരു പ്രസംഗം നമ്മുടെ ഇന്ന് അനുസ്മരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം മുകുന്ദേട്ടനെ കുറിച്ച് അനുസ്മരിച്ചതാണ്, ഞാൻ മെമ്പർഷിപ്പ് കൊടുത്ത സി പി ഐ അംഗമാക്കിയ മൂർത്തി എന്ന ആളുടെ മണക്കാട് ജംഗ്ഷനിലുള്ള വസ്തുവിൽ ആർ എസ് എസിന്റെ കളരി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മൂർത്തിയെ വിളിച്ച് ആർ എസ് എസ് പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ മുകുന്ദേട്ടൻ വീട്ടിലേക്ക് വന്നു. കൊമ്പനാന വരും പോലെയായിരുന്നു ആ വരവ്.
മുഖത്ത് ചന്ദനവും സിന്ദൂരവും ചേർത്ത പൊട്ട്, ആരെയും ആകർഷിക്കുന്ന മുഖം. വന്ന് കയറിയ ഉടനെ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ പി പി മുകുന്ദൻ, RSS പ്രചാരകൻ. വളരെ സ്വയം പരിചയപ്പെടുത്തി, വളരെ സൗമ്യമായി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികൾ മണക്കാട് ശാഖ നടത്തുന്നുണ്ട്, ശല്യപ്പെടുത്തരുത്. മറ്റൊന്നും പറയാനാവാതെ ആ ഗാംഭീര്യത്തിന് മുന്നിൽ ഞാൻ പറഞ്ഞു ഇല്ല എന്ന് അന്ന് തുടങ്ങിയ സൗഹൃദം. മുകുന്ദേട്ടൻ വന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. നിസ്സാരമായ പ്രാദേശിക പ്രശ്നത്തിൽ ഇടപെട്ട് RSSന്റെ വലിയൊരു നേതാവ് വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. സൗമ്യത എന്റെ കുടുംബത്തെ പോലും ആകർഷിച്ചു. അദ്ദേഹം പോയപ്പോൾ ഭാര്യ ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് RSS ശാഖ നിർത്താൻ ശ്രമിക്കുന്നത്, വേറെ പണിയില്ലേ എന്നായിരുന്നു. നോക്കൂ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഇതാണ് RSS എങ്കിൽ ഈ RSS ഞങ്ങൾ എതിരല്ല. ഒരു പ്രത്യയശാസ്ത്രപരമായിട്ട് വ്യത്യസ്ത ധ്രുവത്തിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ ഏറ്റവും കടുത്ത രാഷ്ട്രീയ പ്രതിയോഗിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവിന്റെയും കുടുംബത്തിന്റെയും മനസ്സിൽ RSS എന്ന സംഘടനയെക്കുറിച്ച്, RSS പ്രതിദാനം ചെയ്യുന്ന ആദർശത്തെക്കുറിച്ച് എത്രമാത്രം ആദരവും ബഹുമാനവും ഉണ്ടാക്കാൻ സാധിച്ചു. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അചഞ്ചലമായ ആദർശബോധത്തോടൊപ്പം തന്നെ സംഘടനാ പാഠവും അതേപോലെ ആകർഷകമായ പെരുമാറ്റം. ഇതൊരു ചെറിയ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അദ്ദേഹം ചെങ്ങന്നൂർ താലൂക്ക് പ്രചാരകനായ സമയത്ത് വിജയദശമിയാണെന്നാണ് എൻ്റെ ോർമ്മ, ആ പരിപാടിയിൽ സ്ഥല MLA പങ്കെടുത്തു. സ്ഥല MLAക്ക് അന്ന് ഈ RSS വിജയദശമി അതിൻ്റെ പ്രാധാന്യം, പ്രസക്തി, RSSമായിട്ടുള്ള ബന്ധം ഇതൊന്നും ഈ സരസ്വതി അമ്മയ്ക്ക് അറിയില്ല. പക്ഷെ മുകുന്ദേട്ടൻ വന്നു, ക്ഷണിച്ചു, അതങ്ങ് സ്വീകരിച്ചു, പോയി. പിന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ച.